ഹലോ ഗായ്സ്, ചുമ്മാ കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ് എങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്തു നോക്കൂ. മഞ്ഞൾ, ഇഞ്ചി എന്നിവയാണ് നമുക്ക് വേണ്ടത്. നന്നായി ചതച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ സത്ത് നന്നായി ഇറങ്ങണം. ചെറിയ ചൂടോടെ വേണം കുടിക്കാനായിട്ട്. അപ്പോൾ തൊണ്ടയിലുള്ള അണുക്കൾ നശിച്ചു പോവുകയും ചുമയ്ക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇത് പലതവണയായി ചെയ്യണം. കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. ഇഞ്ചിയുടെ അളവ് കുറയ്ക്കണം. പിന്നെ പനിക്കൂർക്കയുടെ നീര് രാവിലെയും വൈകിട്ടും പിഴിഞ്ഞ് കുടിക്കുന്നതും നല്ലതാണ് ചുമ മാറാനായിട്ട്. കഫം അലിയാനായിട്ട് സഹായിക്കും.